ഇതുപോലൊരു പടം ഇല്ല എന്റെ ലൈഫിലില്ല. അതല്ല, എന്റെ ലൈഫിലും ഇല്ല കേട്ടോ. ഞാൻ എത്ര പടങ്ങൾ ചെയ്തു, ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. സൗണ്ട് വെച്ചാൽ ചെന്നൈ ജയിക്കില്ല. ധോണി കണ്ടോടാ, ധോണി അമ്മ കണ്ടില്ലടാ, എന്തോ രസം പറഞ്ഞിട്ട് ഞങ്ങളുടെ ഇടയിലെ വലിയൊരു സീനിയർ ആയിട്ട് പൊന്നമ്മ ചേച്ചി നമ്മൾ എപ്പോഴും കാണലുണ്ട്, ഏറ്റവും സീനിയർ ആണ്. എന്നാൽ കൂടി കുറച്ച് കാലത്തിന് ശേഷം വരുന്നു ഞങ്ങൾ സീനിയർ ആയിട്ട് കാണാം. അപ്പോ IPL കാണാത്തോണ്ട് ഇനി അഭിനയം അതുകൊണ്ടൊരു കുറവുണ്ടാവണ്ട കരുതി ഞങ്ങൾ പ്രൊഡക്ഷൻ അത് കൃത്യമായിട്ട് ചെയ്തു. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്, കാരണം ഇതൊരു ഫാമിലി മൂവി പോലെ നമ്മളെല്ലാവരും തന്നെ വളരെയധികം ആഘോഷിച്ച് ചെയ്ത സിനിമ തന്നെയാണ്. ഒരു ഫാമിലി വളരെ എൻജോയ് ചെയ്തൊരു മൂവിയാണ്. ഇതുപോലൊരു പടം ഇല്ല എന്റെ ലൈഫിലില്ല. അതല്ല, എന്റെ ലൈഫിലും ഇല്ല കേട്ടോ. ഞാൻ എത്ര പടങ്ങൾ ചെയ്തു, ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. നിന്റെ ലൈഫിലുണ്ടായിരിക്കും, കാരണം സുരഭി എല്ലാ പടത്തിലും പോകുമ്പോ അവിടെയൊക്കെ സെലിബ്രേഷൻ ആണ്. പക്ഷെ സുരഭിയുടെ വൈൽഡസ്റ്റ് സൈഡ് നമുക്ക് കാരണം ഒരു 10-40 ദിവസം ഞങ്ങൾ ഒരു സ്ഥലത്ത് ക്യാരവാൻ ഇല്ല, ഞങ്ങൾക്കൊക്കെ ഓരോ മുറിയൊക്കെ ആയിട്ട് അതിന് അത് നല്ല രസമുള്ള പച്ച പെയിന്റ് അടി, 3 കട്ടില് ഞങ്ങൾക്ക്. പിന്നെ വാണി ചേച്ചിക്ക് കാണാൻ വേണ്ടിയിട്ട് IPL ചെന്നൈ തോറ്റ അന്ന് ഞങ്ങൾക്കൊക്കെ ഒരു മൂഡ് ഓഫ് ആണ്. ഞങ്ങൾ എല്ലാവരും കൂടെ പോയിരുന്നു ചെന്നൈ ജയിക്കണേ, ചെന്നൈ എനിക്ക് പിന്നെ ചെന്നൈക്ക് പ്രശ്നം വന്നപ്പോ ഇവരൊക്കെ ഒന്ന് മാറ്റിട്ട് ഞാൻ അതായത് ചെന്നൈ സൗണ്ട് വെച്ചാൽ ചെന്നൈ ജയിക്കില്ല. ധോണി കണ്ടോടാ, ധോണി അമ്മ കണ്ടില്ലടാ, എന്തോ രസം പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ അല്ലാതെ പിന്നെ നമ്മളൊക്കെ അവിടുന്ന് മാറണം, എന്തെങ്കിലും ഒരു കാരണവശാൽ ഒരു 2 ഇതൊക്കെ കഴിഞ്ഞാൽ നമ്മൾ മാറണം. എല്ലാരും ഔട്ട് അടിച്ച് ചേച്ചിക്ക് പ്രാർത്ഥിച്ച് കാണാൻ വേണ്ടിട്ട് എന്തോ ഭഗവത്ഗീത രാമായണം ഒക്കെ അവിടുന്ന് ആ ഒരു കാട്ടില് ഷൂട്ടിംഗ് നടക്കുന്നു. അവിടെ എങ്ങനെ IPL കണക്ഷൻ അതായത് എനിക്ക് നാളെ അതെ പറഞ്ഞു. അല്ലല്ല, ചേച്ചി കറക്റ്റ് ആയിട്ട് പറഞ്ഞിരുന്നു എനിക്ക് IPL കാണണം. അപ്പോ പ്രൊഡക്ഷൻ കൃത്യമായി ചേച്ചിയുടെ റൂമിൽ മാത്രം ടിവിയും IPL-ഉം. അതെ, അത് ഉണ്ണിമാങ്കോന്റെ അടുത്ത് പറഞ്ഞപ്പോ പോത്തന്റെ അടുത്ത് നമ്മൾ പറഞ്ഞു, ടുട്ടുവിന്റെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ വേണം, ഇല്ലെങ്കിൽ ചിലപ്പോ, കാരണം ഞങ്ങൾ വന്ന് നിൽക്കുമ്പോ ഞങ്ങളുടെ ഇടയിലെ വലിയൊരു സീനിയർ ആയിട്ട് പൊന്നമ്മ ചേച്ചി നമ്മൾ എപ്പോഴും കാണലുണ്ട്, ഏറ്റവും സീനിയർ ആണ്. എന്നാൽ കൂടി കുറച്ച് കാലത്തിന് ശേഷം വരുന്നു ഞങ്ങൾ സീനിയർ ആയിട്ട് കാണാം. അപ്പോ IPL കാണാത്തോണ്ട് ഇനി അഭിനയം അതുകൊണ്ടൊരു കുറവുണ്ടാവണ്ട കരുതി ഞങ്ങൾ പ്രൊഡക്ഷൻ അത് കൃത്യമായിട്ട് ചെയ്തു. അപ്പൊ നേരത്തെ നിങ്ങൾ പറഞ്ഞ ഒരു പക്ഷെ അത് അവസാനം കുറച്ച് കഴിഞ്ഞ IPL അങ്ങ് കൂടി തുടങ്ങിയപ്പോഴത്തേക്കും ലൈക് ഫൈനൽസിലേക്കൊക്കെ എല്ലാരും ആ മുറി തന്നെ സുരേഷ് കൃഷ്ണ, റാഫി സാറ്, ദിലീഷ് ക്രിക്കറ്റിനെ പറ്റി ഒന്നും അറിയില്ല. ചെന്നൈ തോൽപ്പിച്ചല്ലോ, ചെന്നൈ തോൽപ്പിച്ചല്ലോ. ഭയങ്കര പ്രശ്നമായി. ഞാൻ തൊട്ടടുത്ത റൂമിലാ, ഇൻ കേസ് ഷൂട്ട് ഇല്ലെങ്കിൽ ഹലോ എടാ എന്തെടുക്കാണ്, ഞാനിവിടെ എന്നാ വാട IPL ഉണ്ട്. അതും മറ്റേ കുളുമണാലി പോയി തണുപ്പിച്ചിടും ഞാൻ ആ പുതപ്പിൽ. ഇത് ഓമ്പ് വരൂടോ, ഓമ്പ് വരും. ആര് ധോണി, എനിക്കറിയില്ല. ഭയങ്കര രസകരമായിട്ടുള്ള